ഇന്ന് നമ്മളിങ്ങനെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇടണം. അത് കൊറിയാൻഡർ പൗഡർ, മല്ലിപ്പൊടി ഇടണം. അത് മുളക് പൊടിയുടെ ഇരട്ടി ഇടണം എന്നാണ് പറയുക. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ കുരുമുളക് പൊടി എരിവിനനുസരിച്ച് നമ്മൾ യൂസ് ചെയ്താൽ മതി, അവരുടെ രീതിക്കനുസരിച്ച്. പിന്നെ ഗരം മസാല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിക്കൻ മസാല യൂസ് ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ എരിവിനും കുറച്ചുകൂടി ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ വറ്റൽമുളക് ചതച്ചതിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് പാകത്തിന്. ചിലർക്ക് ഉപ്പ് കുറവ് മതിയായിരിക്കും, ചിലർക്ക് ഉപ്പ് അത്യാവശ്യം വേണമായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. പിന്നെ നമ്മളിവിടെ നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗിരി, അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈര്, ഏതെങ്കിലും ഒന്ന് നമ്മൾ യൂസ് ചെയ്താൽ മതി. ഞാൻ നാരങ്ങ നീര് ഒരു ഹാഫ് എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇതിപ്പം ഒരു ഹാഫിൽ ഫുൾ ശരിക്കും നീര് വരാത്തത് കൊണ്ട് ഞാൻ രണ്ടാമത് എടുക്കേണ്ടി വന്നു. ഞാനങ്ങനെ രണ്ട് പീസിൻ്റെ കുറച്ച് നീരായിട്ട് എടുത്തു. പിന്നെ ഞാൻ കുറച്ചുകൂടി ക്രിസ്പിനെസ് വരാൻ വേണ്ടി അരിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില എന്താ പറയുക, പിച്ചി ഞാൻ ഇട്ടിട്ടുണ്ട്. മുറിച്ച് കൈ വെച്ച് തന്നെ മുറിച്ച് തിരുമ്മി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് മാരിനേറ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് എരിവും ഇതെല്ലാം കുറവായിട്ട് ഫീൽ ചെയ്തു എനിക്ക്. ഞാൻ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എരിവൊക്കെ കുറച്ച് ഫീൽ ചെയ്തതുകൊണ്ട് ഈ വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്തപ്പോൾ ഒന്നും കൂടി ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ട് ശരിക്കും ഒന്നുകൂടി മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെയുള്ളവർക്ക് കുറച്ചും എന്താ പറയുക, എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ചുകൂടി എരിവ് കൂട്ടിയിട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളത് അടുപ്പത്തൊരു ചെറിയ ഉരുളി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് എത്രയാണോ അപ്പോൾ അതിനനുസരിച്ച് എടുത്തു. ഞാൻ 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എണ്ണയിലേക്ക് നമ്മൾ എന്താ പറയുക, ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തു. നമ്മളിത് ശരിക്കും ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴും അല്ലാതെ ഉണ്ടാക്കുമ്പോഴും ഇത് രണ്ടും ടേസ്റ്റ് നല്ല ഡിഫറൻസ് ആയിരിക്കും. ചിക്കൻ പീസസിനാണെങ്കിലും ചിക്കൻ പീസസ് ഞാൻ ഒരുപാട് ചെറുതാക്കിയിട്ടില്ല. വലിയ പീസസൊക്കെ ഞാൻ ഇടയ്ക്ക് കട്ടിട്ടിട്ടുണ്ട്. കാരണം ഈ തിരുമ്മി വെച്ചിരിക്കുന്ന മുളകും എരിവൊക്കെ പിടിച്ച് വന്നിട്ട് ഇതാ ഇപ്പോൾ ശരിക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ കപ്പ കൂടി ആക്കുന്നുണ്ട്. ചിക്കനും കപ്പയാണല്ലോ കോമ്പിനേഷൻ. അപ്പോൾ കപ്പയെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി, അമ്മയുടെ കൈയാണ് കേട്ടോ. അപ്പോൾ അമ്മ എല്ലാം കഴുകി വൃത്തിയാക്കി, ഇത് കഴുകി വൃത്തിയാക്കാൻ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം കഴുകിയെല്ലാം വൃത്തിയാക്കി കഴിയുമ്പോൾ നമ്മളിത് അടുപ്പിലേക്ക് അങ്ങനെ കയറ്റി അടുത്തത് നമ്മൾ അതിൻ്റെ അരപ്പ് തയ്യാറാക്കി. ഉള്ളിയും തേങ്ങയും വെളുത്തുള്ളിയും അതുപോലെ എന്താ പറയുക, മുളക് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിനി എടുത്ത് മാറ്റി വയ്ക്കാം. കപ്പ വെന്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ യൂസിന് മാറ്റി വെച്ചേക്കണം നമുക്ക്. അപ്പോൾ അതായത് നമ്മൾ ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെ ഫ്രൈ ചെയ്ത ഓയിലാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഓയിലിലേക്ക് തന്നെ നമ്മൾ കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ള അതിൻ്റെ ഗ്രേവി പോർഷൻ നമ്മൾ ഈ ഓയിലാണ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലായതുകൊണ്ട് അതിൻ്റെ തന്നെ ടേസ്റ്റും ഗ്രേവിയുടെ ഒരു ക്രിസ്പിനെസ്സും എല്ലാം ആ ഒരു ഓയിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് ഓയിൽ ചൂടാക്കാൻ വേണ്ടി ചൂടാക്കി കഴിഞ്ഞ് ഒരു 5 സെക്കൻഡ്സ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫസ്റ്റ് ഇട്ട് നമ്മൾ ശരിക്കും ഇളക്കിയെടുത്തു. പിന്നെ അതിലേക്ക് സവാളയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കണം. അതിൽ സവാളയൊന്ന് ശരിക്കൊന്ന് നമുക്ക് എന്താ പറയുക, ശരിക്കും പെട്ടെന്നൊന്നായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ഉപ്പിടും ചിലർ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്നൊന്ന് എന്താ പറയുക, വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ അത്യാവശ്യം ഇത് റോസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ സവാള അത്യാവശ്യം വഴന്ന് വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാൻ തേങ്ങ കൊത്തായിട്ട് അരിഞ്ഞു വെച്ചത്, ചെറിയ കഷ്ണം തേങ്ങാക്കൊത്ത് പറയില്ല നമ്മൾ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളകും കറിവേപ്പില നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ വറ്റൽമുളക് ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകും നമ്മുടെ എരിവിനനുസരിച്ച്, ഇപ്പോൾ ചിലർക്ക് എരിവ് കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് എരിവ് അത്യാവശ്യം നന്നായിട്ട് വേണമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഞാനിവിടെ ഇത് വറ്റൽമുളക് ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശരിക്കും എന്താ പറയുക, മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് നമ്മളതിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കണം. അതുപോലെ അടി പിടിക്കാതെ നമ്മൾ നോക്കണം. ഇപ്പോൾ
ഇത് നല്ല രീതിക്കൊന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളി ഇടണം. അത് ഒരു ചെറിയ 2 തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 2 ചെറിയ തക്കാളി യൂസ് ചെയ്തിട്ട് ആ തക്കാളി നല്ല രീതിക്കൊന്ന് വഴന്ന് വരുന്നവരെയും നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അത് ലോ ഫ്ലെയിമിലാണ് ഇടാവുള്ളൂ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ടത്തേനും കരിഞ്ഞു പോകാനുള്ള അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ശരിക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ പിന്നെ ഈ തക്കാളി എല്ലാം ഞാനൊന്ന് പതിയെ ഉടച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഗ്രേവിയിലേക്ക് ഇതായി വരാൻ വേണ്ടിയിട്ട്, ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി ഞാൻ നല്ല രീതിക്കൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് തക്കാളിയെല്ലാം. അങ്ങനെ തക്കാളിയൊക്കെ ശരിക്കും ഞാൻ അടച്ചെടുത്തു. അപ്പോൾ അത് ശരിക്കായി വരുന്ന സമയം കൊണ്ട് തൊട്ടപ്പുറം അടുപ്പിൽ നമ്മൾ കപ്പ ഇരിക്കുന്നത് തിളച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അതിലേക്ക് ഞാൻ പൊടികൾ ഇടാനായിട്ടിരിക്കുക. ചിക്കനിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ടു, ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടു, അതുപോലെ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഗരം മസാല ഇടണം. അതുപോലെ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ നമ്മൾ മുളക് പൊടിയേക്കാളും കുറച്ചുകൂടി കൂടുതൽ വേണം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ പറഞ്ഞ ഗരം മസാല യൂസ് ചെയ്യുന്നുണ്ട്. ഗരം മസാല യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല യൂസ് ചെയ്യില്ല. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇതിലൊന്നാണ് ഞങ്ങൾക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ അപ്പോൾ ഒന്ന് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ശരിക്കും. അപ്പോൾ നമ്മളത് അത്രയും പൊടി ഇട്ടിട്ട് പൊടി ഒന്ന് പതിയെ മൂത്ത് വരുന്ന രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കണം. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടി മൂത്ത് പോവും. ഭയങ്കരമായിട്ട് എന്താ പറയുക, അത് അടി പിടിച്ച പോലെയും കുറച്ച് ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അടി പിടിക്കാതിരിക്കാനായിട്ട് ശരിക്ക് നമ്മളെന്താ പറയുക, ശരിക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒരുപാട് മൂപ്പിച്ച് പോകരുത്. ഒന്ന് പതിയെ ഒന്ന് ചെറിയ രീതിക്കൊന്ന് മൂത്ത് വരികയും വേണം. അങ്ങനെ നമ്മൾ അത്യാവശ്യം പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് നമ്മൾ കുറച്ച് മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. മൈദ ആഡ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ചിക്കനിൽ വേണമെങ്കിൽ ചിക്കനിൽ യൂസ് ചെയ്യാം. പക്ഷേ ചിക്കനിൽ ഞാൻ മൈദ ആ സമയത്ത് യൂസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ചിക്കനിൽ യൂസ് ചെയ്യാൻ വിട്ടുപോയതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ചൊന്ന് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് മൈദ ശരിക്കും ഒന്ന് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു സ്പൂണൊക്കെ കാണുള്ളൂ. ഒരു സ്പൂണൊക്കെ ഞാൻ മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈദ ആഡ് ചെയ്തതിന് ശേഷം പതിയെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് പതിയെ ഇളക്കി നിങ്ങൾ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒരു 3-4 പ്രാവശ്യമായിട്ട് നമ്മൾ പതിയെ ഇളക്കി അതിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച്. ചിലർക്ക് നല്ല വെള്ളം വേണമായിരിക്കും. ഇപ്പോൾ കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് കപ്പയ്ക്ക് കൂട്ടാനൊക്കെ ആയിട്ട് ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും വേണ്ടത്. ചിലർക്ക് എന്താ പറയുക, നല്ല വെള്ളം പോലെ ഇരിക്കുന്ന ഗ്രേവി ആയിരിക്കും വേണ്ടത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം എന്താ പറയുക വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം വറ്റും എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈ ആയിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അത്യാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇളക്കി കൊടുത്തു ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം ഒന്ന് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് അതിലുള്ള മസാലയും കാര്യങ്ങളൊക്കെ ശരിക്ക് പിടിക്കാൻ വേണ്ടി നമ്മളതിലേക്ക് നല്ല പോലെ ഇളക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ നല്ല പോലെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, അതായത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. ആ ഒരു ഗ്രേവിയിലേക്ക് ഇടുക. അപ്പം അതിൽ കിടന്നിട്ട് ഇനി തിളച്ച് കഴിഞ്ഞാൽ ചിക്കനും കൂടി അതിൽ കിടന്നിട്ട് ഒരുമിച്ച് അത് ഓക്കെ ആയി കഴിഞ്ഞാലാണ് ചിക്കനിലേക്ക് ആ ഒരു ഗ്രേവിയുടെ ടേസ്റ്റും അതിൻ്റെ ഒരു തിക്നെസ്സും ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ആ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ശരിക്കും നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. അങ്ങനെ ഫുള്ളി നമ്മൾ നല്ല രീതിക്ക്, ഇതിപ്പോൾ ഒരുപാട് വലിയ പീസസ് ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരുപാട് അങ്ങനെ കുഞ്ഞു പീസസ് അല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസുള്ളൊരു ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ചെറുതൊന്നല്ലാത്തതുകൊണ്ട് നമ്മൾ കുഴഞ്ഞു വെന്ത് പോകുന്നില്ല. അല്ല നമ്മൾ ചെറിയ പീസസൊക്കെ എടുക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഇട്ട് ഇളക്കി കഴിയുമ്പോഴേക്കും അത് ചെറിയതായിട്ട് കട്ടായി പോകാനോ അല്ലെങ്കിൽ ചെറിയ പീസസ് ആയി പോകാനോ ഉള്ള ചാൻസസ് കൂടുതലുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അത്യാവശ്യം ശരിക്കും നിങ്ങൾക്കിത് കാണുന്നു, അത്യാവശ്യം ഇളക്കി കൊടുത്തപ്പോൾ തന്നെ ഒന്ന് പതിയെ തിളച്ചും തുടങ്ങി. സോ പതിയെ ഒന്ന് തിളച്ച് തുടങ്ങി പിന്നെയാണ് നമ്മൾ ചിക്കൻ ഇട്ടത്. അപ്പം അത്യാവശ്യം ഒന്ന് തിക്കായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ തിക്കായിട്ട് വന്നിരിക്കുന്നത് ഇതാ ഇങ്ങനെ വെച്ച് നമ്മൾ അവസാനം ഒന്ന് തിളച്ച് സെറ്റായി വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമുക്ക് കപ്പയും റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കപ്പ ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് പതിയെ അത്യാവശ്യം തിളച്ച് വന്നു. തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെന്താ പറയുക, ശരിക്കും ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിത് പതിയെ ഒന്ന് ഇറക്കി വയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഇത്ര തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്മെല്ല് ഉണ്ടായിരിക്കും ഇതിൻ്റെ തന്നെ.
അങ്ങനെ നമ്മുടെ ചിക്കൻ എന്താ പറയുക ഏകദേശം നല്ല രീതിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെഡിയായ ചിക്കനിലേക്ക് ഞാൻ കറിവേപ്പിലേക്ക് ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത്. ഇനി നമുക്ക് അടുത്തത് കപ്പയാണ്. കപ്പ അത്യാവശ്യം എന്താ പറയുക നല്ല രീതിക്ക് തിളച്ച് തുടങ്ങി. ഇത് നമ്മൾ പക്ഷേ തിളച്ചെങ്കിലും അത് ശരിക്കും വെന്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് ടൈമും കൂടി അതൊന്ന് അടുപ്പത്തിരിക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചു. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് അരപ്പ് ഞാൻ കപ്പയിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അരപ്പൊന്ന് ചൂടായിട്ട് വേണം നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നേരം വെച്ചിട്ട് ഞാൻ അരപ്പ് ചൂടായതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ നമുക്ക് ഇത് ഇളക്കാൻ വേണ്ടി തന്നെ ഒരു തവ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് കപ്പയായിട്ട് ഇളക്കി. അങ്ങനെ കപ്പയും നമുക്ക് റെഡിയായി. അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരി, ബൈ ബൈ.